ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കുറുമ ഉണ്ടാക്കിയാലോ. അത് നല്ല കുറുകിയ കുറുമ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത 2-3 വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത 2 സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യത്തിന് 1-2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഗ്രീൻ പീസ് കുറച്ച് മണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്തിയതാണ്. അഥവാ നിങ്ങൾ കുതിർത്താൻ മറന്നിട്ടുണ്ടെങ്കിൽ കുക്കറിൽ 1-2 വിസിലിന് അത് വെന്ത് കിട്ടും. അപ്പോൾ അത് ലാസ്റ്റ് ചേർത്താലും മതിയാവും കേട്ടോ. പിന്നെ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം മതിയാവും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾക്കിത് കുക്കറിൽ വേണമെങ്കിൽ ഒറ്റ വിസിലിൽ തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ ഇന്ന് പാത്രത്തിലാണ് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ വേവിച്ച് വെച്ചാൽ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അരപ്പിനായിട്ട് ഞാൻ തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി അരച്ചതാണേ. അണ്ടിപ്പരിപ്പ് ഞാനൊരു 7 എണ്ണം നേരത്തെ വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് തേങ്ങ അരക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുറുമക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.